Hi friends, എല്ലാവർക്കും ധനസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് ഒരു വെജിറ്റബിൾ സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ബൗൾ എടുത്തിട്ട് അതിനകത്തേക്ക് വളരെ ചെറുതാക്കി അരിഞ്ഞു വെച്ചേക്കുന്ന കുക്കുംബർ ഇട്ട് കൊടുക്കാം. തീരെ നൈസായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പച്ചമുളക് തീരെ ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 2 ടീസ്പൂൺ മയണൈസും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഈ മയണൈസ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇത്ര ആയപ്പോൾ നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ 4 വശവും കട്ട് ചെയ്തിട്ട് എടുക്കാം. അതിന് മുകളിലേക്ക് ഇതുപോലത്തെ ചീസ്, ഇത് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, അതും കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് വെച്ച് നിരത്തി കൊടുക്കാം. ഇനി വേറൊരു ബ്രെഡിൻ്റെ കഷ്ണം എടുത്തിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ബ്രെഡ് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചേക്കുന്നതിലേക്ക് മറിച്ച് വെച്ച് കൊടുക്കാം. അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് വീണ്ടും ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ആദ്യത്തെ പോലെ തന്നെ വീണ്ടും ഒരു ചീസിൻ്റെ ലെയർ എടുത്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ബ്രെഡും കൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടി അടുപ്പ് കത്തിച്ചിട്ട് നമുക്കിതുപോലത്തെ ഒരു പാൻ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാൻഡ്വിച്ച് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒരു പരന്ന തവി ഉപയോഗിച്ച് നമുക്കൊന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡിൽ നിന്നായി കഴിയുമ്പോഴത്തേക്കും മറ്റേ സൈഡും തിരിച്ചിട്ടിട്ട് നമുക്ക് സൈഡിൽ കൂടി ഇങ്ങനെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതേപോലെ തന്നെ ഒന്നുകൂടി പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അത് ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ സാൻഡ്വിച്ചിൻ്റെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ ബൈ.